ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഫോർവേഡ് ബേ പാർക്കിങ്ങിനെ കുറിച്ചാണ്. ചിലപ്പോൾ പേര് കേൾക്കുമ്പോൾ ഒരു വലിയ എന്തോ കാര്യമാണെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. സംഗതി എന്താണെന്ന് വെച്ചാൽ, നമ്മൾ റിവേഴ്സ് പാർക്കിങ് ചെയ്യാറില്ലേ, അത് തന്നെ വണ്ടി മുൻപോട്ടേക്ക് പോയി പാർക്ക് ചെയ്യുന്ന സംഗതിയാണ് ഫോർവേഡ് ബേ പാർക്കിങ്. നമ്മൾ റിവേഴ്സ് പാർക്കിങ് ചെയ്യുന്ന അതേപോലെ തന്നെ, റിവേഴ്സ് പാർക്കിങ് ചെയ്യുമ്പോൾ പാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ റിവേഴ്സ് എടുത്താണ് പാർക്ക് ചെയ്യുന്നത്. ഫോർവേഡ് ബേ പാർക്കിങ്ങിൽ നമ്മൾ മുൻപിലോട്ട് വണ്ടിയുടെ മുൻഭാഗമായിരിക്കും ആദ്യം പാർക്ക് ചെയ്യുന്നത്. ഇതാണ് ഫോർവേഡ് ബേ പാർക്കിങ്. ഇതെങ്ങനെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ മുഴുവനായും കാണുക, എങ്കിലേ ഇത് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. എങ്കിൽ നമ്മൾക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോൾ നമ്മൾ പാർക്ക് ചെയ്യാൻ പോകുന്ന ഭാഗം ലെഫ്റ്റ് സൈഡിലാണ് ഉള്ളത്. ലെഫ്റ്റ് സൈഡിലേക്കാണ് നമ്മൾക്കിപ്പോൾ പാർക്ക് ചെയ്യേണ്ടത്. ഇപ്പോൾ ലെഫ്റ്റ് സൈഡിലേക്ക് പാർക്ക് ചെയ്യാണ് വേണ്ടതെങ്കിൽ, നമ്മൾ ലെഫ്റ്റ് സൈഡിലേക്ക് പാർക്ക് ചെയ്യേണ്ട ഭാഗം ഈ റിയർ വ്യൂ മിറർ, ലെഫ്റ്റ് സൈഡിലെ മിറർ നോക്കുക. ആ മിററിൻ്റെ ഭാഗം അവിടെ എത്തിയാൽ തന്നെ ലെഫ്റ്റ് സൈഡിലേക്ക് മുഴുവനായും സ്റ്റിയറിംഗ് തിരിക്കുക. അതിനു മുമ്പ് ശ്രദ്ധിക്കേണ്ട കാര്യം, വണ്ടി മാക്സിമം റൈറ്റ് സൈഡിലേക്ക് അടുപ്പിക്കുക. റൈറ്റ് സൈഡിൽ നിന്ന് വേണം ലെഫ്റ്റ് സൈഡിലേക്ക് ഫുൾ മുഴുവനായും സ്റ്റിയറിംഗ് തിരിച്ചെടുക്കാൻ. എന്നാലേ കറക്റ്റായി ഫ്രണ്ട് വശം ഉള്ളിലേക്ക് കയറും. ഇങ്ങനെയാണ് ഫോർവേഡ് ബേ പാർക്കിംഗ് ലെഫ്റ്റ് സൈഡിൽ വരുമ്പോൾ ചെയ്യേണ്ടത്. ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ വണ്ടി മുൻപോട്ടേക്ക് എടുക്കാൻ പോവുകയാണ്. ഇപ്പോൾ നമ്മൾ മാക്സിമം റൈറ്റ് സൈഡിലേക്ക് വണ്ടി അടുപ്പിക്കുകയാണ്. ഇപ്പോൾ മാക്സിമം റൈറ്റ് സൈഡിലേക്ക് അടുപ്പിച്ചു വണ്ടി. ഇനി നോക്കുക, ഈ മിറർ നോക്കുക. ഈ മിറർ നോക്കിയ ശേഷം ഈ മിററിൻ്റെ ഭാഗം ആ പാർക്ക് ചെയ്യുന്ന ഭാഗത്തിന് അടുത്ത് നേരെ എത്തിയാൽ ഉടനെ തന്നെ സ്റ്റിയറിംഗ് മുഴുവനായും ലെഫ്റ്റ് സൈഡിലേക്ക് തിരിക്കുക. ഇപ്പോഴെത്തി, ആ മിററിൻ്റെ ഭാഗം അവിടെ എത്തി. ഇനി നമുക്ക് സ്റ്റിയറിംഗ് മുഴുവനായും തിരിച്ചു കൊടുക്കാം. ഇപ്പോൾ മുമ്പിലും എല്ലാം ഇടുങ്ങിയൊരു സ്ഥലമാണ്. ഇപ്പോൾ എല്ലാ സ്ഥലത്തും സ്പേസ് കുറവാണ്. അവിടെ ശ്രദ്ധിച്ച് വേണം എടുക്കാൻ. നമ്മൾ റൈറ്റ് സൈഡ് ജഡ്ജ്മെൻറ്റിനൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് നോക്കി വേണം ഫ്രണ്ട് ഇത് റൈറ്റ് സൈഡൊക്കെ ജഡ്ജ് ചെയ്യാൻ. ഇപ്പോൾ അതേപോലെ തന്നെ ഇപ്പോൾ ലെഫ്റ്റ് സൈഡിലും സ്ഥലം കുറവാണ്, കണ്ടില്ലേ. അതിന് അഡ്ജസ്റ്റ് ചെയ്ത് സ്റ്റിയറിങ് സ്ട്രെയിറ്റാക്കി സ്ട്രെയിറ്റാക്കി വേണം എടുക്കാൻ. ലെഫ്റ്റ് സൈഡ് നോക്കി ആ ഒരു ഗ്യാപ്പിൽ കറക്റ്റായി സ്റ്റിയറിങ് അതിന് കണക്കായി നേരെയാക്കി കൊടുക്കണം. അതേപോലെ തന്നെ ഫ്രണ്ടും ശ്രദ്ധിക്കുക, റൈറ്റ് സൈഡ് എല്ലാ ഭാഗവും തന്നെ ശ്രദ്ധിക്കണം ഇടുങ്ങിയ സ്ഥലത്തേക്ക് പാർക്ക് ചെയ്യുമ്പോൾ. ഇപ്പോൾ ഏകദേശം ഗ്യാപ്പായി, വണ്ടി ഒന്ന് മുൻപിലേക്ക് എടുക്കുകയാണ്. ഇനി സ്റ്റിയറിങ് മുഴുവനായും തിരിച്ചു കൊടുക്കാം. വണ്ടി നേരെ പൊസിഷനിൽ വന്നു. ഇനി സ്റ്റിയറിംഗ് ഒന്ന് നേരെയാക്കി കൊടുക്കാം. ഇപ്പോൾ വണ്ടി കറക്റ്റായി പാർക്കായി. ഇപ്പോൾ കണ്ടില്ലേ, വണ്ടി കറക്റ്റായി പാർക്ക് ചെയ്തിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞത് വണ്ടി ലെഫ്റ്റ് സൈഡിലേക്ക് എടുക്കുന്ന കേസാണ്. ഇപ്പോൾ നമ്മൾ റൈറ്റ് സൈഡിലേക്കാണ് അതേപോലെ തന്നെ എടുക്കാൻ പോകുന്നത്. അതും കൂടി ഒന്ന് പറഞ്ഞുതരാം. അതായത് നമ്മൾ വണ്ടി എടുക്കാൻ പോവുകയാണ്. ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്, നേരത്തെ ലെഫ്റ്റ് സൈഡിലേക്ക് എടുക്കുമ്പോൾ നമ്മൾ റൈറ്റ് സൈഡിലാണ് വണ്ടി അടുപ്പിച്ചത്. ഇപ്പോൾ അതേപോലെ തന്നെ റൈറ്റ് സൈഡിലേക്ക് വണ്ടി എടുക്കുമ്പോൾ നമ്മൾ ലെഫ്റ്റ് സൈഡിലേക്ക് മാക്സിമം അടുപ്പിക്കണം. ഇപ്പോൾ ലെഫ്റ്റ് സൈഡിലേക്ക് മാക്സിമം അടുപ്പിച്ചു, വണ്ടി ഒന്ന് മുമ്പോട്ടേക്ക് എടുക്കാൻ പോവുകയാണ്. മാക്സിമം അടുപ്പിച്ചു. ഇനി അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മിറർ ആ പാർക്ക് ചെയ്യുന്ന ഭാഗം എത്തുമ്പോൾ തന്നെ നമ്മൾ ഫുള്ള് സ്റ്റിയറിംഗ് തിരിക്കുക. ഇപ്പോൾ ഫുള്ള് തിരിച്ചു കഴിഞ്ഞു. ഇനി വണ്ടിയുടെ ഫ്രണ്ട് ഭാഗം ആ പാർക്കിംഗ് സ്പേസിലേക്ക് കയറിയതിന് ശേഷം സ്റ്റിയറിംഗ് അഡ്ജസ്റ്റ് ചെയ്യുക. ഇപ്പോൾ ഇവിടെ സ്പേസ് കുറവാണ്, അവിടെയും സ്പേസ് കുറവാണ്. ഫ്രണ്ട് ഭാഗം ഇപ്പോൾ സ്പേസിലേക്ക് കുറച്ച് കയറി കഴിഞ്ഞു. അതിനുശേഷം വേണം സ്റ്റിയറിംഗ് അഡ്ജസ്റ്റ് ചെയ്യാൻ.
അപ്പോൾ സ്റ്റിയറിംഗ് കുറച്ച് സ്ട്രെയിറ്റ് ആക്കി കൊടുക്കുകയാണ്. ഇവിടെ അത്രയും സ്പേസ് ഇല്ല, അതിനനുസരിച്ച് വേണം എടുക്കാൻ. ലെഫ്റ്റ് സൈഡ് ജഡ്ജ് ചെയ്തുകൊണ്ട് വേണം എടുക്കാൻ. അപ്പോൾ ഇവിടെ ചുമരാണ്, ലെഫ്റ്റ് സൈഡ് ജഡ്ജ് ചെയ്ത് വേണം എടുക്കാൻ. അപ്പോൾ അവിടെ അത്യാവശ്യം കുറച്ച് സ്പേസ് ഉണ്ട്, ഇവിടെ അത്ര സ്പേസ് ഇല്ല, കണ്ടില്ലേ? ഇവിടെ ചെറിയ സ്പേസേ ഉള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ കൂടുതൽ നോക്കേണ്ടത് റൈറ്റ് സൈഡിലാണ്. റിയർ വ്യൂ മിറർ നോക്കി വേണം എടുക്കാൻ. എല്ലാ ഭാഗവും കൃത്യമായി തന്നെ ചെക്ക് ചെയ്യണം. അതേപോലെ തന്നെ എല്ലാ ഭാഗവും ചെക്ക് ചെയ്യണം. ഇപ്പോൾ ഉള്ളിലേക്ക് കയറി സ്റ്റിയറിംഗ് സ്റ്റഡിയാക്കി കൊടുക്കാം. ഇത്രയേ ഉള്ളൂ കാര്യം. ഈ പറയുന്ന പോലെ കൃത്യ സ്ഥലത്ത് നിന്ന് സ്റ്റിയറിംഗ് തിരിച്ചാൽ മാത്രമേ ഇങ്ങനെ ഇടുങ്ങിയ സ്ഥലത്തേക്ക് കൃത്യമായി വണ്ടി കയറുകയുള്ളൂ. അല്ലെങ്കിൽ ലെഫ്റ്റോ റൈറ്റോ സൈഡുകൾ തട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. ഈ കൃത്യ സ്ഥലത്ത് നിന്ന് സ്റ്റിയറിംഗ് തിരിച്ചാൽ മാത്രമേ കൃത്യമായി തന്നെ വാഹനം ആ പാർക്കിംഗ് സ്പേസിലേക്ക് കയറുകയുള്ളൂ. ഇത് ഫോർവേഡ് പാർക്കിംഗ് ആണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി അണേബിൾ ചെയ്താലേ ഞാനിടുന്ന വീഡിയോകളെല്ലാം നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. താങ്ക്സ് ഫോർ വാച്ചിങ്.